ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വളരെയധികം ഹാർഡ് ഡിസ്കുകളെ കുറിച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഹാർഡ് ഡിസ്ക് അവൈലബിൾ ആയിട്ടുള്ളത്, നമുക്ക് അങ്ങനെ സിസ്റ്റത്തിൻ്റെ പെർഫോമൻസ് കൂട്ടാൻ പറ്റും ഹാർഡ് ഡിസ്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത് കൊണ്ട് എന്നൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഡെസ്ക്ടോപ്പ്, അത് i3 4th ജനറേഷനാണ്. അതിനകത്ത് 3.5 ഇഞ്ച് ഹാർഡ് ഡിസ്ക് ആണ് ഉപയോഗിക്കുന്നത്. അതിന് നമ്മൾ ഒരു SSD അപ്ഗ്രേഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ അതിനകത്ത് 4 GB റാം ആണുള്ളത്. അതിലോട്ട് നമ്മൾ 16 GB റാമിനെ അപ്ഗ്രേഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഹാർഡ്വെയർ അപ്ഗ്രേഡേഷൻ ആണ്. അത് പാർട്ട് 1. നമ്മളതിനെ ഹാർഡ്വെയർ അപ്ഗ്രേഡേഷൻ ചെയ്യുന്നത് ഒരു പാർട്ട് 1 ആയിട്ട് എടുക്കുന്നു. അതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും ഇപ്പോൾ ഈ 3.5 ഇഞ്ചുള്ള ഹാർഡ് ഡിസ്കിൽ വിൻഡോസ് 10 എത്ര സമയം കൊണ്ട് ബൂട്ട് ചെയ്യുന്നു. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോയിലൂടെ കാണിച്ചു തരും. അതിനുശേഷം ഈ SSD ഇട്ടതിന് ശേഷം ഒരു വിൻഡോസ് 10 എത്ര നേരം കൊണ്ട് ബൂട്ട് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ കാണിച്ചു. അപ്പോൾ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഈ സിസ്റ്റത്തിൽ നമ്മൾ ഹാർഡ്വെയർ അപ്ഗ്രേഡേഷൻ ആണ്. സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് നമ്മൾ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യുന്നു. നമ്മളൊരു ടെക്നീഷ്യൻ അടുത്ത് പോകാതെ തന്നെ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് വിൻഡോസ് 10 ഇൻസ്റ്റാൾ ചെയ്യുന്നു എന്നുള്ളത് സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. മൂന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത് ഒരു വിൻഡോസ് 10 ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആദ്യം ചെയ്യേണ്ട ഒരു 5 കാര്യങ്ങളുണ്ട്, നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അതിൽ മൂന്നാമത്തെ പാർട്ടായിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഈ ഒരു i3 4th ജനറേഷൻ സിസ്റ്റത്തിനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാതെ എങ്ങനെ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ആക്കാൻ പറ്റും, എങ്ങനെ റാം അപ്ഗ്രേഡേഷൻ ചെയ്യുന്നു, ഹാർഡ് ഡിസ്ക് മാറ്റി SSD ഹാർഡ് ഡിസ്ക് ആക്കുന്നു. ഇതിനകത്തുള്ള ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത് 3.5 ഇഞ്ച് സാധാരണ ഹാർഡ് ഡിസ്ക് ആണ്. അതിനെ നമ്മൾ മാറ്റിയിട്ട് 2.5 ഇഞ്ചിന്റെ SSD അപ്ഗ്രേഡ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഇതിന്റെ 2 സ്ലോട്ടിൽ 2 GB 2 GB 4 GB റാം ആണുള്ളത്. അതിനെ നമ്മൾ 16 GB ആക്കി മാറ്റുന്നു. ഇതിനകത്തുള്ളത് ഇപ്പോൾ 3.5 ഇഞ്ച് HDD ഹാർഡ് ഡിസ്ക് നമ്മൾ ഓൾറെഡി വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് എത്ര നേരം കൊണ്ട് ബൂട്ടായി വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഞാനിപ്പോൾ സിസ്റ്റം ഓൺ ചെയ്യാൻ പോവുകയാണ്. സിസ്റ്റം പവർ ഓൺ ആയിട്ടുണ്ട്. സ്ക്രീനിലോട്ട് വന്നിട്ടുണ്ട്. എത്ര സെക്കൻഡ് കൊണ്ട് അത് ഫസ്റ്റ് സ്ക്രീനിൽ എത്തും എന്നുള്ളതാണ് എനിക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിനകത്ത് ഇപ്പം അധികം ഫയൽസ് ഒന്നും നമ്മൾ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പെട്ടെന്ന് തന്നെ കുറച്ച് സ്പീഡിലെത്താൻ ചാൻസ് ഉണ്ട്. ഇത്രയും സെക്കൻഡ് എടുത്തു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് SSD ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇത് എത്ര പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിന്റെ ബൂട്ടായി വരുന്നു, എത്രയാണ് അതിന്റെ പെർഫോമൻസ് നമ്മൾ ഏറ്റവും അവസാനം നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്ത് ഹാർഡ്വെയർ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ സിസ്റ്റം ഞാൻ ആദ്യം ഈ സിസ്റ്റത്തിന്റെ കോൺഫിഗറേഷൻ നമുക്ക് കാണിച്ചു തരാം. i3 4th ജനറേഷനാണ്. 4 GB റാമേ ഉള്ളൂ. അപ്പോൾ ഞാനിതിനെ 16 GB റാമാക്കി അപ്ഗ്രേഡ് ചെയ്യുന്നതാണ്. ഹാർഡ് ഡിസ്ക് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഷട്ട് ഡൗണിലേക്ക് പോവുകയാണ് നമ്മുടെ സിസ്റ്റം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ CPU പുറകിൽ നമ്മളിപ്പോൾ ഈ പവർ സപ്ലൈയും VGA കേബിളും മൗസ് കണക്ട് ചെയ്തിരിക്കുന്നതും കീബോർഡ് കണക്ട് ചെയ്തിരിക്കുന്ന കേബിളൊക്കെ നമ്മൾ ഊരാൻ പോവുകയാണ്. ഇതിപ്പോൾ ഒരു 5 വർഷമായിട്ട് കണക്ട് ചെയ്ത് ഇങ്ങനെ തന്നെ ഇരിക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ ഊരുമ്പോൾ ഒന്ന് കെയർഫുൾ ആയിട്ട് വേണം ഊരാൻ. ചിലപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കെയർഫുള്ളായിട്ട് തന്നെ നമ്മളത് റിമൂവ് ചെയ്യുക. നമ്മൾ VGA കേബിളിൻ്റെയൊക്കെ 2 ടൈറ്റാക്കി വെച്ചിരിക്കുന്ന 2 ഇതും മാക്സിമം അതിന് ശേഷം അത് ചെറുതായിട്ട് പുള്ളി ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് മൊത്തം ഡാമേജ് ആകാനുള്ള ചാൻസും ഉണ്ട്. 5 വർഷമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മൾ എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം ടേബിളിലോട്ട് എടുത്ത് വെക്കുക. ഇപ്പോൾ ടേബിളിലോട്ട് എടുത്ത് വെക്കുമ്പോൾ നമ്മൾ ആദ്യം ഈ ബോഡിയാണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് തന്നെ ഇവിടെ 2 സ്ക്രൂ ഉണ്ട്. 2 സ്ക്രൂ നമ്മൾ ആദ്യം റിമൂവ് ചെയ്യുന്നു. സ്ക്രൂ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ബോഡി പാർട്ട് എല്ലാം പുള്ളി ചെയ്യുന്നു. പുള്ളി ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഈ ബോഡി പാർട്ട് റിമൂവ് ചെയ്ത് നമ്മൾ മാറ്റി വെക്കുന്നു. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഈ 3.5 ഇഞ്ച് ഹാർഡ് ഡിസ്കിൽ ഇതിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് റിമൂവ് ചെയ്യണം. ഇപ്പോൾ എന്തായാലും ഇത് റിമൂവ് ചെയ്യുന്നില്ല, കാരണം നമ്മളിത് ബാക്കപ്പ് ഹാർഡ് ഡിസ്ക് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹാർഡ് ഡിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കണക്റ്റ് ചെയ്തിരിക്കുന്ന ഈ സാറ്റ പോർട്ടും അതിൻ്റെ SMPC എന്നുള്ള കണക്ഷനും മാത്രമാണ് നമ്മൾ ഊരുന്നത്. ഊരിയിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് SSD ഹാർഡ് ഡിസ്ക് എടുക്കുന്നു. SSD ഇപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടുള്ളതെന്ന് ഞാൻ പഴയ ഹാർഡ് ഡിസ്കിൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും.
ഇതെങ്ങനെ ഞാൻ ഈ SSD ഹാർഡ് ഡിസ്ക് ഇതിൽ കണക്ട് ചെയ്യുന്നത്, ഇതിൻ്റെ രണ്ടിൻ്റെയും കണക്ടിവിറ്റി ഒരേപോലെ തന്നെയാണ്, സാറ്റ കണക്ടിവിറ്റി തന്നെയാണ്. അതുകൊണ്ട് ആരും ഒന്നും പേടിക്കേണ്ട. അതിൽ നിന്ന് റിമൂവ് ചെയ്ത് അതേ കണക്റ്റീവ് നെറ്റിനെ ഇത് നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഈസി ആയിട്ട് കണക്ട് ചെയ്യുന്നു. പിന്നെ SMPC എന്ന് പറഞ്ഞ കണക്ഷനും നമ്മളിതിലേക്ക് കണക്ട് ചെയ്യുന്നു. കണക്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഹാർഡ് ഡിസ്ക് ഇവിടേക്ക് വെക്കുന്നു. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി റാം അപ്ഗ്രേഡേഷൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നത് പോലെ ഇതിനകത്ത് 2 റാം ഉണ്ട്. ഇത് 2GB, ഇത് 2GB. നമ്മൾ ഏറ്റവും കൂടുതൽ അധികം ശ്രദ്ധിക്കേണ്ടത് റാം റിമൂവ് ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിച്ച് ഒരിക്കലും റിമൂവ് ചെയ്യരുത്. ഇങ്ങനെ പിടിച്ച് മേലോട്ട് പുൾ ചെയ്ത് വലിക്കരുത്. ഇതിൻ്റെ 2 എൻഡിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് 2 വൈറ്റ് ആയിട്ടുള്ള. അത് നമ്മൾ മെല്ലെ പ്രസ് ചെയ്ത് എടുത്ത് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പൊങ്ങി വരും റാം. അപ്പം മാത്രം ഈ റാമിനെ റിമൂവ് ചെയ്ത് പുറത്തെടുക്കുക. ഇതിനും പുറത്തെടുക്കുക. നിങ്ങൾക്ക് കാണാവുന്നതാണ് 2GB റാമാണിത്. ഇതും 2GB റാമാണ്. ഇപ്പോൾ നമ്മൾ ഈ 2GB റാമിനെയാണ് നമ്മൾ 8GB ഇട്ട് 16GB നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണാവുന്നതാണ് ഇതിനകത്ത് ഇത് 8GB റാമാണ്. സാംസങ്ങിൻ്റെ 8GB റാമാണ്. ഇതും സാംസങ്ങിൻ്റെ 8GB റാമാണ്. നമ്മൾ റാം 2 കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ സ്പീഡാണ്. നമുക്കിതിനകത്ത് കാണാം 12800 എന്ന് കാണാം. ഇതും 12800 ആണ്. ഈ 2 നമ്പറുകളും പിന്നെ ഈ PC3 എന്ന് പറയുന്നത് ഇത് DDR3 ആണ്. ഈ രണ്ടും സെയിം ആണ് നോക്കിയിട്ട് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈ 2 നമ്പറുകൾ ഈ 12800ഉം ഈ 12800 എന്നുള്ള ഡിഫറൻസ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ കണക്ട് ചെയ്യുന്ന റാം തമ്മിൽ മിസ്കോൺഫിഗറേഷൻ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അപ്പോൾ ഇത് കുറച്ച് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ റാം കണക്ട് ചെയ്യാൻ പോവുകയാണ്. റാം കണക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 എഡ്ജിലും ഇൻസെർട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് പുഷ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് 2 എഡ്ജിലുള്ള വൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ക്ലോസ് ആയിക്കോളും. നമ്മൾ ക്ലോസ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അടുത്ത റാം എടുത്തു. അടുത്ത റാമും അതേപോലെ തന്നെ നമ്മൾ 2 എഡ്ജിൻ്റെ ഇതിലും നമ്മൾ ഇൻസെർട്ട് ചെയ്ത് വെച്ച് മെല്ലെ പുഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഞാനിവിടെ കൈവച്ചിൻ്റെ മെല്ലെ പുഷ് ചെയ്യുമ്പോൾ 2 എഡ്ജിലുള്ള വൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആവുന്നതാണ്. ഇപ്പോൾ നമ്മൾ 2 റാമും കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഹാർഡ് ഡിസ്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. ഹാർഡ് ഡിസ്ക് നമുക്കൊരു സ്ക്രൂ വെച്ച് ഇവിടെ കണക്ട് ചെയ്യാൻ ഇത് കഴിഞ്ഞാൽ ഇതിവിടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ആകുക. അതായത് ഇത് മൂവിങ് പാർട്ടുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ വേറെ എവിടെയും ടച്ച് ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു സ്ക്രൂ ചെയ്ത് കണക്ട് ചെയ്ത് ഫിറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യാൻ പോവുകയാണ് ഈ ഹാർഡ് ഡിസ്കിനെ, നമ്മുടെ SSD ഹാർഡ് ഡിസ്കിനെ. അപ്പോൾ അത് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്ത് അത് മൂവ് ചെയ്തില്ല. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 3.5 ഇഞ്ച് ഹാർഡ് ഡിസ്ക് കൂടി ഇരിപ്പുണ്ട്. അതിൽ നിന്ന് നമ്മൾ സാറ്റ കണക്ഷനും SMPC എന്ന് പറയുന്ന കണക്ഷനും നമ്മൾ റിമൂവ് ചെയ്ത് SSDയിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ 2GB മൊത്തം 4GB റാം ഉണ്ടായിരുന്നതിനെ നമ്മൾ 8GB റാമാക്കി അപ്ഗ്രേഡ് ചെയ്ത് 16GB മൊത്തത്തിൽ വെച്ചിരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനെ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ബോഡി ഇവിടെ വെച്ചു. പിന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ലോക്ക് ചെയ്യേണ്ട ഒരു പിന്നുണ്ട്. അത് കറക്റ്റ് അതിനെ ഇൻസർട്ട് ചെയ്തതിന് ശേഷം നമ്മളിവിടെ വെക്കുന്നു. ഇവിടെ വെച്ചതിന് ശേഷം നമ്മൾ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എല്ലാം സെറ്റപ്പായി. ഇനി നമ്മളിത് പഴയതുപോലെ തന്നെ നമ്മൾ VJ കേബിളും പവർ കേബിളും കണക്ട് ചെയ്യാനായിട്ട് താഴോട്ട് വെക്കുകയാണ്. പഴയതുപോലെ തന്നെ നമ്മൾ VJ കേബിൾ കണക്ട് ചെയ്യുന്നു. മൗസിൻ്റെയും കീബോർഡിൻ്റെയും USB കണക്ട് ചെയ്യുന്നു. USB കണക്ട് ചെയ്തിരിക്കുന്നു. പിന്നെ പവർ സപ്ലൈ കണക്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ 200 പൈസയ്ക്ക് കൊടുക്കുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അപ്ഗ്രേഡ് ചെയ്ത ഹാർഡ് ഡിസ്കും റാമും ഇതിനകത്ത് എഫക്റ്റ് ആയതുണ്ടോ എന്ന് നമ്മൾ ബയോസിൽ കൂടെ ചെക്ക് ചെയ്യാൻ പോകണം. എല്ലാം കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ CPU-ൻ്റെ പവർ സപ്ലൈ ഓൺ ചെയ്യുകയാണ്. CPU-ൻ്റെ പവർ സപ്ലൈ ഓൺ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതേ സമയത്ത് തന്നെ നമ്മൾ കീബോർഡിൽ F12 പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. F12 പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ബയോസിൻ്റെ സെറ്റപ്പ് എത്തും. അതിൽ നമ്മൾ എൻ്റർ സെറ്റപ്പിലോട്ട് പോകാം. നമ്മൾ ആരോ കീ പ്രസ് ചെയ്ത് ഡൗൺ ആരോ പ്രസ് ചെയ്ത്
എൻ്റർ സെറ്റപ്പിലെത്തി എൻ്റർ അമർത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു സ്ക്രീനിലോട്ട് എത്തും. ഇതിൽ നിങ്ങൾ വേറൊന്നും ചേഞ്ച് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട. നേരെ ആരോ കീ പ്രസ് ചെയ്ത് പ്രൊഡക്റ്റ് ഇൻഫർമേഷനിൽ വന്ന് എൻ്റർ അമർത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ സിസ്റ്റം മെമ്മറി 16 GB, അതായത് 16384 16 GB റാം DDR3 ഇതിനകത്ത് കോൺഫിഗർ ആയിട്ട് ഇതിനകത്ത് കാണാൻ പറ്റും. എസ്കേപ്പ് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ പുറകിലോട്ട് വരും. പുറകിലോട്ട് വന്നതിന് ശേഷം അഡ്വാൻസിൽ പോവുക. അഡ്വാൻസ് വന്നതിന് ശേഷം നമ്മൾ ഹാർഡ് ഡിസ്കിൻ്റെ സൈസ് നോക്കാൻ പോവുകയാണ്. അതിൽ സാറ്റ കോൺഫിഗറേഷനിലേക്ക് വരിക. സാറ്റ കോൺഫിഗറേഷൻ അവിടെ വന്നതിന് ശേഷം എൻ്റർ പ്രസ് ചെയ്യുക. എൻ്റർ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ സാറ്റ പോർട്ടിൽ കാണാൻ പറ്റും 480 GB SSDയും ഇതിനകത്ത് കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ പേടിക്കേണ്ട. നമ്മുടെ ഫസ്റ്റ് പാർട്ട് ഫിനിഷ് ആയിരിക്കുന്നു. നമ്മൾ ഹാർഡ് ഡിസ്ക് ചേഞ്ച് ചെയ്തു, റാം അപ്ഗ്രേഡ് ചെയ്തു. അപ്പോൾ നമുക്കത് ഇതിനകത്ത് കാണാനും സാധിച്ചു. ഇനി നമ്മൾ സെക്കൻഡ് പാർട്ടിലോട്ട് പോവുകയാണ്. സെക്കൻഡ് പാർട്ടിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്തേക്ക് വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് പാർട്ടി പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ SSD ഹാർഡ് ഡിസ്ക് അപ്ഗ്രേഡ് ചെയ്തു. അതേപോലെ തന്നെ 4 GB റാം ഉണ്ടായിരുന്നതിന് 16 GB റാമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിലുള്ള ഹാർഡ്വെയർ കോൺഫിഗറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത്, നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ബൂട്ടബിൾ ആക്കി വെച്ചിരിക്കുന്ന USB കണക്ട് ചെയ്ത് നമ്മളെ SSDയിലോട്ട് വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ സെക്കൻഡ് പാർട്ട് വീണ്ടും നോട്ടിഫിക്കേഷൻ വരാനും വേണ്ടിയിട്ടും നിങ്ങൾ ഈ ചാനൽ ഷുവറായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. സ്റ്റേ ട്യൂൺ.